ഹേ ബീബ്സ്, അൻസർ.പി ആൻഡ് വെൽക്കം ബാക്ക് ടു ആർവ്ലോഗ്സ്. അപ്പം ഇന്നലെ ഒരു 6:30 മണിയോടുകൂടി തെങ്ങിന്ന് തേങ്ങ പൊഴിഞ്ഞ് പട്ടയെന്ന് പറഞ്ഞ തറയിലേക്ക് വീഴണ പോലെ പബ്ജി പ്ലേസിൻ്റെ തലയിലേക്ക് പബ്ജി ബാനഡ് എന്ന് പറഞ്ഞൊരു ന്യൂസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് സംഭവം ഫേക്ക് അല്ല. കാരണം എന്ന് വെച്ചാൽ ബാനാവും, അത് 100% ഷുവറാണ് ബാനായിരിക്കും. പക്ഷേ അത് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയാനുണ്ട്. ഇന്ത്യ വിട്ടു പോകില്ല പബ്ജി, അത് വേറൊരു കാര്യം. പിന്നെ റീലോഞ്ച് ചെയ്യുന്നതായിരിക്കും, അത് ഉറപ്പാണ്. കാരണം അതിന് വിത്ത് പ്രൂഫും ഉണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണാൻ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടതിലേക്ക് വരാം. അപ്പോൾ ഇതിന് ഒരാഴ്ച മുമ്പ്, 1-2 weeks മുമ്പ് ഇങ്ങനെ പബ്ജി ബാനഡ് എന്ന് പറഞ്ഞൊരു ഫേക്ക് ന്യൂസ് ഇറങ്ങിയിരുന്നു. അത് ഞാൻ അറിയാത്തൊരു വീഡിയോ ഇട്ടുപോയി, അപ്പോൾ തന്നെ കാര്യങ്ങളൊന്നും തിരക്കാതെ. പക്ഷേ ഇപ്പം ഞാൻ ഫുൾ അന്വേഷിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവിടെ നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ വിശ്വസിക്കാം, ഫുള്ളിരുന്ന് കാണുക. മാക്സിമം പറ്റുന്ന രീതി തന്നെ ലെങ്ത് കുറയ്ക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ സംഭവം എന്താണെന്ന് വെച്ചാൽ, ടെൻസെൻ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് പബ്ജി സ്പോൺസർ ചെയ്തേക്കുന്നത്. 1998 ചൈനയിൽ രൂപകൽപ്പന ചെയ്തൊരു കമ്പനിയാണ്, ചൈനയിലുണ്ടായ ഒരു കമ്പനിയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഒരു പ്രൊഫഷണൽ ഗെയിമിംഗ് കമ്പനി തന്നെയാണ് അത്, ടെൻസെൻ്റ്. ഗെയിം ഓണാക്കുമ്പോഴേ അറിയാം, പബ്ജി മൊബൈലിന് മുമ്പായിട്ട് ഒരു ജസ്റ്റ് ഒരു 4-5 സെക്കൻഡിലേക്ക് ഇത് കാണിക്കണമായിരിക്കും, നിങ്ങളെല്ലാവരും നോക്കിയാൽ മതി. പക്ഷേ അത് വെറും 60% മാത്രമേ ആ കമ്പനിക്ക് അതിൽ ഷെയർ ഉള്ളൂ. അതായത് വീഡിയോ ആനിമേഷൻ ആൻഡ് മറ്റ് വോയിസ് പ്രോസസ്സിംഗ് കാര്യങ്ങൾ മാത്രം അത് എടുക്കുന്നുണ്ട്. അത് എഡിറ്റിംഗ് കാര്യങ്ങളും മാത്രമാണ് ഈ കമ്പനി ചെയ്തിട്ടുള്ളത്, ബാക്കി വേറെ കമ്പനിയാണ്. അപ്പം ആ കമ്പനി മറ്റ് കമ്പനി ഇതല്ല, ചൈന കമ്പനിയല്ല. പബ്ജി നിരോധിക്കാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ, ടെൻസെൻ്റ് എന്ന് പറയുന്ന കമ്പനി 1998 ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഈ കൊല്ലം 1998 ചൈനയിൽ രൂപകൽപ്പന ചെയ്തൊരു കമ്പനിയാണ്. സോ ഗൈസ്, അതുകൊണ്ട് ആണ് പബ്ജി നിരോധിക്കാൻ കാരണം ഇന്ത്യയിൽ. അപ്പം ഇന്ത്യയിൽ നിരോധിച്ചതെന്ന് വെച്ചാൽ ഈ കമ്പനി ഉള്ളതുകൊണ്ടാണ്. ചൈനയുമായിട്ടുള്ള ഒരു ഉടപടിയും വേണ്ടെന്ന് നമ്മുടെ സർക്കാർ തീരുമാനിച്ചതിനാൽ ഈ കമ്പനിയുമായിട്ടുള്ള എല്ലാ പരിപാടിയും നിർത്തിയോണ്ടാണ് പബ്ജി നിരോധിച്ചത്. നിങ്ങൾ ടി വി കാണുമ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക, 159-200 ആപ്പുകൾ നിരോധിച്ചു എന്നല്ല എഴുതിക്കണിക്കുന്നത്, പബ്ജി ഉൾപ്പെടെ 159 ആപ്പുകൾ. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എന്തുകൊണ്ട് ഈ 159 ആപ്പുകളോ അല്ലെ 200 ആപ്പുകളുടെ പേരെടുത്ത് പറയാതെ പബ്ജിയുടെ മാത്രം പേരെടുത്ത് പറയണമെങ്കിൽ അതെത്ര പ്രൊഫഷണൽ ഗെയിം ആയിരിക്കണം, അതിനെ എത്ര ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, എത്ര മുതിർന്നവർ കളിക്കുന്നുണ്ട്, എത്ര പേരൊരു കരിയർ ഉണ്ടാക്കാനായിട്ട് ആ ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇപ്പം ഒരുപാട് സ്റ്റാറ്റസ് ഞാൻ കണ്ടായിരുന്നു, പബ്ജി പോകില്ല, പബ്ജി തിരിച്ചു വരും. അത് പ്യുവറും ഷുവറുമാണ്, 100% ഡൺ ആയിട്ടുള്ള കാര്യമാണ് അവർ സ്റ്റാറ്റസ് ഇടുന്നത്. ആരും ഫേക്കായിട്ട് എടുക്കണ്ട, പബ്ജി തിരിച്ചു വരും. കാരണം എന്ന് വെച്ചാൽ ന്യൂ സെർവർ ലോഞ്ച് ചെയ്യാൻ ഏകദേശം ഒരു 5-6 ദിവസം മാത്രം മതി ഇതുവരെ. പക്ഷേ പബ്ജിയുടെ ഒറിജിനൽ വെർഷൻ ഇതുവരെ, ഇത്രയും നാൾ എല്ലാവരും യൂസ് ചെയ്ത് 1.9 GB ഒറിജിനൽ വെർഷൻ ഇതുവരെ പ്ലേ സ്റ്റോറിൽ നിന്ന് പോയിട്ടില്ല. അത് ഇതുവരെ റിമൂവ് ആയിട്ടില്ല, പബ്ജി ലൈറ്റ് റിമൂവ് ആയിട്ടില്ല. 2 ടെൻസെൻറ്റിൻ്റെ ഗെയിമാണ്, പക്ഷേ റിമൂവ് ആയിട്ടില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ റിമൂവ് ആയിട്ടില്ല. ഇനി അടുത്ത കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുവരെ റിമൂവ് ആയിട്ടില്ല, ഇനി റിമൂവ് ആയാലും 1 week or 2 weeks മേ ബി 1 month അതിന് മുമ്പായിട്ട് സാധനം ഏത് രീതിയിലായാലും റീലോഞ്ച് ചെയ്യുന്നതായിരിക്കും നമ്മുടെ പ്ലേ സ്റ്റോറിലേക്ക്. സോ ആരും പേടിക്കേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടോ ഫേസ്ബുക്കോ കണക്ട് ചെയ്തേക്കണമെങ്കിൽ നിങ്ങൾക്കത് പക്കായിട്ട് തിരിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും സെർവർ ചേഞ്ച് കാരണം ഗെയിം തിരിച്ചെടുക്കാൻ പറ്റില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് കളിക്കാവുന്നതാണ്. കളി അറിയാവുന്നവന് കളിക്കാൻ പറ്റും, അതൊരു ഡൗട്ടും ഇല്ലാതെ. അവൻ എത്ര ലെവൽ എത്തിയാലും കളി അറിയാവുന്നവനാണെ അവന് കളിക്കാൻ പറ്റും. അപ്പോൾ വിഷമിക്കേണ്ട കാര്യമല്ല. പിന്നെ ഒരുപാട് പറയുന്നില്ല, ഫ്രീ ഫയർ ഗെയിമേഴ്സിനൊന്നും ഈ വീഡിയോയിലേ ഞാൻ പുച്ഛിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് കമൻസ് ഒന്നും ഇടരുത്, ഞാൻ സ്പാം അടിച്ച് അപ്പോൾ തന്നെ റിപ്പോർട്ട് അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഞാൻ ആ ഫ്രീ ഫയറിൻ്റെ കാര്യം ഇണ്ടല്ല, പബ്ജിയുടെ കാര്യമാണ് പറയണത്. ഓക്കെ, അപ്പം ആരും പേടിക്കേണ്ട കാര്യമില്ല, റീലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ടെൻസെൻ്റ് എന്ന കമ്പനിയാണ് റിമൂവ്ഡ് ആയിട്ടുള്ളത്, 1998 ലോഞ്ച് ചെയ്തൊരു കമ്പനിയാണ്, ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള കുറേ ഗെയിംസ് ഇറക്കിയ കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് റിമൂവ് ആയിട്ടുള്ളത് ചൈനയുടെ ഒരു ഉടമ്പടി കാരണം റിമൂവ് ആയതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിലാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ പബ്ജി പ്ലെയർ ആണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഒരു ആശ്വാസം നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഗൈസ്. അപ്പം അടുത്ത വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.